വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ടിപ്സ് ഫോർ യു എഡ്യൂസർ. ഇന്ന് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ഒരു കമന്റ് അല്ല, കുറച്ചധികം കമന്റ്സ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെ കമന്റ്സ് ആണെന്നുള്ളത് നോക്കാം. ഇപ്പൊ എല്ലാവർക്കും കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും ഇന്നെന്താണ് വീഡിയോയിൽ ഇത്രയധികം കമന്റ്സ് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആർക്കും കൺഫ്യൂഷൻ ഒന്നും വേണ്ട, നമ്മുടെ ഇത്രയധികം കമന്റ്സിനായിട്ട് ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്ത ഒരു ഫേസ് മസാജ് ചെയ്യാനായിട്ടുള്ള ഒരു ക്രീമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോ ഈ ഇതിന് വേണ്ടിയിട്ട്, ഒരു ഫേസ് പാക്കിന് വേണ്ടിയിട്ട് ക്രീം എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ, ഇത് വെച്ചിട്ട് മസാജ് ചെയ്യാണ് വേണ്ടത്. അപ്പോ അതിന് വേണ്ടിയിട്ട് നമുക്ക് മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ എന്ന് പറയുന്നത് പൊട്ടറ്റോ ആണ് വേണ്ടത്. പൊട്ടറ്റോയുടെ കൂടെ നമുക്ക് വേണ്ടത് മഞ്ഞളും ആണ് വേണ്ടത്. കസ്തൂരി മഞ്ഞൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതിന്റെ കൂടെ തന്നെ കസ്തൂരി മഞ്ഞൾ ഇല്ലാത്തവരുടെ അടുത്ത് ഞാൻ സാധാരണ മഞ്ഞൾപ്പൊടി എടുക്കാൻ പറയാറുണ്ട്. അപ്പൊ കുറെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട് ചെറിയ നീറ്റല് വരുന്നുണ്ടല്ലോ എന്നുള്ളത്. അപ്പൊ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞൾപ്പൊടി ആകുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞൾപ്പൊടി അവര് മുളക് പൊടിക്കുന്ന അതേ ഇതിലിട്ടിട്ടായിരിക്കും മഞ്ഞൾപ്പൊടിയും പൊടിക്കുന്നത്. അപ്പൊ അതിന്റെയാണ് ചെറിയ നീറ്റൽ ഉണ്ടാകുന്നത്. അപ്പൊ നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞൾ മേടിക്കാൻ കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ പച്ച മഞ്ഞൾ മേടിക്കാൻ കിട്ടും, അത് വെച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പൊ അതെല്ലാവരും ശ്രദ്ധിക്കാനായിട്ട് നോക്കാം. അപ്പൊ നമുക്ക് നോക്കാം ഇന്നത്തെ ഇത്രയും കമന്റ്സിനായിട്ടുള്ള ഹോം റെമഡി എന്താണെന്നുള്ളത്. ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും ചെയ്തു നോക്കാം. മിക്കവരുടെ വീടുകളിൽ ഉണ്ടാകുന്നതാണ് പൊട്ടറ്റോ. നമുക്ക് നോക്കാം പൊട്ടറ്റോ വെച്ചിട്ടുള്ള മസാജർ എങ്ങനെയാണ് ഉണ്ടാക്കാന്നുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഫേസ് മസാജ് ക്രീമിനായിട്ട് നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ എന്ന് പറയുന്നത് പൊട്ടറ്റോ ആണ് വേണ്ടത്. അപ്പൊ ഞാനിവിടെ ഒരു പൊട്ടറ്റോ നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഫേസിലാണ് അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണോ ബ്ലാക്ക് മാർക്ക്, എവിടെയാണോ കുരുക്കൾ വന്നു പോയിട്ടുള്ള പാടുള്ളത്, അപ്പോൾ അതനുസരിച്ച് അത്രയും ക്വാണ്ടിറ്റിയിൽ എടുക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ ഞാനിവിടെ ഒരു പീസ് പൊട്ടറ്റോ ആണ് എടുക്കുന്നത്. ഒരു പൊട്ടറ്റോയുടെ ആവശ്യം വരുന്നില്ല, ഫേസിലേക്ക് മാത്രം ണെന്നുണ്ടെങ്കിൽ. അപ്പൊ ആ പീസ് പൊട്ടറ്റോ നമ്മൾ നന്നായി ഗ്രേറ്റ് ചെയ്തെടുക്കണം, അതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. പൊട്ടറ്റോ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഫേസിൽ മാത്രമല്ല, കയ്യിലും കാലിൻ്റെ മുട്ടിലും ഉണ്ടാകുന്ന ബ്ലാക്ക് കളർ പോകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് പൊട്ടറ്റോ വെച്ചിട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഞെക്കിലുള്ള ബ്ലാക്ക് കളറ്, കുറച്ച് വണ്ണുള്ളവർക്കൊക്കെ കാണുന്നതാണ് ഞെക്കിലും ബ്ലാക്ക് മാർക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ അതുപോലെയുള്ള ബ്ലാക്ക് കളറൊക്കെ പോകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇന്നത്തെ ഈ ക്രീം. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന പൊട്ടറ്റോ പീസ് നന്നായി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഒന്ന് അരിച്ചെടുക്കണം. പൊട്ടറ്റോ ജ്യൂസാണ് നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ എടുക്കുന്നത് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ് എടുക്കുന്നത്. നിങ്ങളും പരമാവധി കസ്തൂരി മഞ്ഞൾ തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഒട്ടും നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞൾ കിട്ടാത്തവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പച്ച മഞ്ഞൾ എടുക്കാനായിട്ട് നോക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം, കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന മഞ്ഞൾപ്പൊടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ നീറ്റൽ ഉണ്ടാവും. കാരണം ഞാൻ പറഞ്ഞല്ലോ, അവർ മുളക് പൊടിക്കുന്ന അതേ മില്ലിൽ തന്നെയായിരിക്കാം മഞ്ഞൾപ്പൊടിയും പൊടിക്കുന്നത്. അതുകൊണ്ടാകാം ഇങ്ങനെ ചെറിയ എരിവ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലെ പച്ചമഞ്ഞളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് അരച്ചെടുത്താലും മതി. ഇപ്പം ഞാനിവിടെ പൊട്ടറ്റോ നന്നായി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരിപ്പയിൽ നന്നായി അതിൻ്റെ ജ്യൂസ് എടുക്കാം. പൊട്ടറ്റോ വെച്ചിട്ട് ശരിക്കും നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന 24 പ്രോബ്ലംസ്, സ്കിന്നിനും ഹെയറിനും ഹെൽത്തിനും ഉണ്ടാകുന്ന 24 പ്രോബ്ലംസിന് സൊല്യൂഷനാണ് ശരിക്കും പൊട്ടറ്റോ എന്ന് പറയുന്നത്. പൊട്ടറ്റോയിൽ വിറ്റാമിൻ സിയും കാൽസ്യം അയണെല്ലാം ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്കിന്നിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും മാറും എന്നുള്ളതിന് പുറമെ ഹെൽത്തിനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് പൊട്ടറ്റോ കഴിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് 1 teaspoonഓളം പൊട്ടറ്റോ ജ്യൂസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 teaspoonഓളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അധികം ഇടണ്ട. പിന്നെ നിങ്ങൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള ഒരു ഡൗട്ടാണ്, മഞ്ഞൾപ്പൊടി വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്കൊക്കെ ഇടുമ്പോൾ ഫേസിൽ മഞ്ഞ കളർ ഉണ്ടാകും, അപ്പോൾ നമുക്ക് അത് എന്ത് വെച്ചിട്ട് വാഷ് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇന്നാളെ ഒരു ഹെർബൽ ബാത്ത് പൗഡർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബാത്ത് പൗഡർ വെച്ചിട്ട് ഒരു 5 മിനിറ്റ്സ് നന്നായി മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടിയുടെ ആ മഞ്ഞ കളറെല്ലാം മാറും കേട്ടോ.
ഇനി നമുക്കത് നന്നായി ഫേസിൽ നന്നായി മസാജ് ചെയ്ത് കൊടുക്കാം. ഒരു 5-10 മിനിറ്റ്സോളം നന്നായി മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്തതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ്സ് കഴിയുമ്പോൾ ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. ഇത് നിങ്ങൾ ആഴ്ചയിൽ 3-4 വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിന്നിലൊക്കെ നല്ല മാറ്റം ഉണ്ടാകും. പിന്നെ ഒരു ദിവസം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കൈ മസാജ് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആളുകൾ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ബാക്കിലേക്കാണ് മസാജ് ചെയ്യാന്നുള്ളത്. ബാക്കിലേക്ക് മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ഞരമ്പുകളൊക്കെ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് വണ്ണം ഇല്ലാത്ത ആളുകൾക്ക്, എന്നെ പോലെയുള്ളവർക്കൊക്കെ കയ്യിലെ ഞരമ്പെല്ലാം പെട്ടെന്ന് എടുത്തു കാണിക്കും. നേരെ മറിച്ച് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ചെയ്ത പോലെ ഫ്രണ്ടിലേക്ക് മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈക്കൊക്കെ നല്ലൊരു തുടിപ്പ് തോന്നും, കയ്യിലെ ഞരമ്പൊന്നും അങ്ങനെ കാണില്ല. അപ്പോൾ അത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഞാൻ രണ്ടുപോലെ മസാജ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ള ഒരു മെത്തേഡാണ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതെല്ലാവരും ചെയ്തു നോക്കാം. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് പൊട്ടറ്റും മഞ്ഞളും വെച്ചിട്ട് എന്തൊക്കെ ഹോം റെമഡീസ് എന്തിനൊക്കെ ചെയ്യാം എന്നുള്ളത് നോക്കാം. നമ്മൾ ഡെയിലി കഴിക്കുന്ന ഫുഡില് പൊട്ടറ്റോ ഉൾപ്പെടുത്താണ് എങ്കിൽ പൊട്ടറ്റോയിൽ ഒരുപാട് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ആ പൊട്ടാസ്യം എല്ലാം നമുക്ക് ലോവർ ബ്ലഡ് പ്രഷറിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പൊട്ടറ്റോ കഴിക്കുന്നത് നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പൊട്ടറ്റോസിൽ കൊളസ്ട്രോളിൻ്റെ കണ്ടൻറ്റ് ഒട്ടുമില്ല. അതുപോലെ തന്നെ ഫൈബർ കണ്ടൻറ്റും പൊട്ടാസ്യം ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ് പൊട്ടറ്റോസ്. വിറ്റമിൻ സിയും പൊട്ടറ്റോയിൽ ധാരാളം ഉണ്ട്. അതുകൊണ്ട് തന്നെ പൊട്ടറ്റോ കഴിക്കുന്നത് നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പൊട്ടറ്റോ കഴിക്കുന്നത് ഒരു പരിധിവരെ ക്യാൻസറിനെ തടയാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പൊട്ടറ്റോ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കുന്നതല്ല പറയുന്നത്, ബോയിൽ ചെയ്ത് കഴിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കറികളിലൊക്കെ ഇട്ട് കഴിക്കുന്നതാണ് ക്യാൻസർ വരാതിരിക്കാനായിട്ട് നല്ലത്. പൊട്ടറ്റോ കഴിക്കുന്നത് നമ്മുടെ ബ്രെയിൻ ഹെൽത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ മെമ്മറി പവർ കൂട്ടാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് പൊട്ടറ്റോ കഴിക്കുക. മുതിർന്നവർക്കും കുഞ്ഞുങ്ങൾക്കും പൊട്ടറ്റോ കഴിക്കുന്നത് ഒരേപോലെ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ എല്ലുകൾക്ക് ബലം കൂട്ടുക എന്നുള്ള കാര്യത്തിൽ. നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന ഡാർക്ക് സർക്കിൾസ് റിമൂവ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് പൊട്ടറ്റോ ജ്യൂസും മഞ്ഞപ്പൊടിയും കൂടിയിട്ടുള്ള മിക്സ്. നമ്മുടെ ഡാർക്ക് സർക്കിൾ എവിടെയാണുള്ളത് അവിടെ വെച്ചിട്ട് നന്നായി മസാജ് ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഫേസിലുള്ള പിമ്പിള് വന്നിട്ടുള്ള ഡാർക്ക് സ്പോട്സ് എല്ലാം റിമൂവ് ചെയ്യാനായിട്ട് പൊട്ടറ്റോ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് ആഴ്ചയിൽ 4 ദിവസമെങ്കിലും ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫേസിലുള്ള ഡാർക്ക് സ്പോട്സ് എല്ലാം റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ സ്കിന്നിലുള്ള സൺ ടാൻ എല്ലാം റിമൂവ് ചെയ്യാനായിട്ട് പൊട്ടറ്റോ ജ്യൂസ് വെച്ചിട്ട് ജസ്റ്റ് മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുള്ള സൺ ടാൻ എല്ലാം റിമൂവ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ സ്കിന്നിലെ കളറ് കൂട്ടാനായിട്ട് പൊട്ടറ്റോ ജ്യൂസ് വെച്ചിട്ട് ജസ്റ്റ് ഡെയിലി ഒരു 10 മിനിറ്റ്സ് മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1 വീക്ക് കണ്ടിന്യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലെ കളറ് കൂടാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമുക്ക് പലർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ് ഡ്രൈ സ്കിൻ. ഡ്രൈ സ്കിൻ മാറാനായിട്ട് കുറച്ച് പൊട്ടറ്റോ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് അത് നന്നായി അരച്ചെടുക്കുക. ആ പേസ്റ്റ് നമ്മുടെ ഫേസിലും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 20 മിനിറ്റ്സിന് ശേഷം നമുക്കത് വാഷ് ചെയ്യാം. ഇങ്ങനെ 1 വീക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കുള്ള ഡ്രൈ സ്കിൻ എല്ലാം മാറ്റി നോർമൽ സ്കിൻ ആകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പൊട്ടറ്റോ കഴിക്കുന്നത് മുടിയൊഴിച്ചിൽ മാറാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിലുണ്ടാകുന്ന നര മാറാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് പൊട്ടറ്റോ കഴിക്കുന്നത്. പൊട്ടറ്റോയുടെ തൊലി എടുത്തിട്ട് അല്പം വെള്ളത്തിൽ തിളപ്പിക്കാം. അത് അരിച്ചതിന് ശേഷം ഒരു പശ പോലെ കിട്ടും. അത് നമ്മുടെ വെളുത്ത മുടിയിൽ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വെളുത്ത മുടിയെല്ലാം നര മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് പൊട്ടറ്റോ പീല് വെച്ചിട്ടുള്ള ഈ ഹെയർ മാസ്ക്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പൊട്ടറ്റോ വെച്ചിട്ട് ഹെൽത്തിനും ബ്യൂട്ടിക്കും ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ചെയ്ത് കാണിക്കണം എങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, എത്രയും പെട്ടെന്ന് ചെയ്യാം. ഓക്കെ, ഇപ്പൊ എല്ലാവർക്കും അതിശയം തോന്നിയിട്ടുണ്ടോ പൊട്ടറ്റും മഞ്ഞപ്പൊടിയും വെച്ചിട്ട് മാത്രം നമുക്ക് ഇത്രയും കാര്യങ്ങൾക്ക് സൊല്യൂഷൻ ആണോ എന്നുള്ളതില്. അപ്പൊ എല്ലാവരും ഇന്ന് തന്നെ ചെയ്തു നോക്കുക. ചെയ്തു നോക്കിയിട്ട് റിസൾട്ട് കമന്റ് ബോക്സിൽ, ആവശ്യമുള്ള വീഡിയോസ് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഇന്ന് നമ്മുടെ ഗീതൂസ് ഹെയർ കെയറിൽ ചെയ്യാൻ പോകുന്നത് പ്രഗ്നൻസി ടൈമിൽ നമുക്കുള്ള ഹെയർ കെയറും അതുപോലെ തന്നെ ഡെലിവറിക്ക് ശേഷം മുടി കൊഴിയാതിരിക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഗീതൂസ് ഹെയർ കെയറിലെ വീഡിയോസും എല്ലാവരും കാണണം. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആണ് ഇടുന്നത്.
ആദ്യമായിട്ട് ആരെങ്കിലും എന്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ വരുന്ന കുഞ്ഞി ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് പേര് പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ളത്. അങ്ങനെ നോട്ടിഫിക്കേഷൻ വരാത്തവരായിട്ട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഒരു വട്ടം കൂടി നിങ്ങൾ ബെല്ല് പ്രസ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ കാണാം ഓൾ ഒക്കേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിൽ ഓൾ എന്ന് പറഞ്ഞ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. ഇതിലും നല്ലൊരു ടിപ്പായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ഓക്കെ ബൈ, ഇറ്റ്സ് മീ ഗീത.